നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടി നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അത് 100 വർഷം കഴിഞ്ഞ പാർട്ടിയാണ്. അത് കഴിഞ്ഞാൽ സി പി ഐ ആണ്, സി പി എം ഒക്കെയാണ്. സി പി ഐ 100 വർഷം ആവാൻ പോകുന്നു. സി പി എം സി പി ഐയിൽ നിന്ന് പിരിഞ്ഞു പോയ പാർട്ടിയാണ്. ആശയമെല്ലാം ഒന്ന് തന്നെയായിരിക്കാം. ഏറ്റവും ഒടുവിലായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടികളിൽ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട പാർട്ടിയാണ് ആപ് അഥവാ ആം ആദ്മി പാർട്ടി. ആ പാർട്ടി രൂപം കൊണ്ട സമയത്ത് രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവർക്ക് വരെ വലിയ മതിപ്പുള്ളായിരുന്ന ഉണ്ടായ ഒരു പാർട്ടിയാണ് ആപ്. സ്വതന്ത്രപക്ഷപാതമോ അഴിമതിയോ ഒന്നുമില്ലാതെ സത്ഭരണം നടത്തും എന്ന വാഗ്ദാനം കൊടുത്തുകൊണ്ട് കയറിയ പാർട്ടിയാണിത്. തുടക്കത്തിൽ അത് ഡൽഹിയിൽ ഭരിക്കുന്നു, പിന്നീട് ഡൽഹി തന്നെ രണ്ടാമതും ഭരിക്കുന്നു. അതിനുശേഷം പഞ്ചാബ് എന്ന ഡൽഹിയേക്കാൾ വലിയ സംസ്ഥാനം കൂടി അവർ പിടിച്ചെടുത്തു, കോൺഗ്രസിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു ഭരിക്കുന്നു. പക്ഷേ ഇപ്പോഴെന്താണ് സ്ഥിതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിലവിൽ അവരുടെ തന്നെ 3 മന്ത്രിമാർ അഴിമതിയും മറ്റുമായിട്ട് ജയിലിലാണ്. അതിൽ ഡൽഹിയിലെ ഒരു മന്ത്രി സത്യേന്ദ്ര ജെയിൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സാമ്പത്തിക കുറ്റകൃത്യം അടക്കമുള്ള കേസുകളിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് തീഹാർ ജയിലിൽ കിടക്കുന്ന വ്യക്തിയുടെ ലീലാവിലാസങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ പരിചരിക്കാൻ അവിടെ പരിചാരകർ, ഡെയിലി മസാജ് ചെയ്ത് കൊടുക്കാൻ ആളുകൾ, പല വേഷത്തിൽ അദ്ദേഹം നോക്കി, പല നിങ്ങൾ കാണുന്ന വീഡിയോകളിൽ പല വേഷമാണ് അദ്ദേഹം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം നടന്ന കാര്യം മാത്രമല്ല ഇത്, പല ദിവസങ്ങളിലായിട്ട് നടന്ന കാര്യങ്ങളാണ്. ജയിലിൽ കിടക്കുന്ന ഒരു മന്ത്രിയാണ് എന്നോർക്കണം. എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇവർ ഭരണത്തിലേറിയത് എന്നോർക്കണം. ഒരു സമയത്ത് നരേന്ദ്രമോദിക്കെതിരെ പോയി മത്സരിച്ച വ്യക്തിയാണ് അവരുടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഇന്ത്യ ഭരിക്കണം എന്നതാണ് അവരുടെ ഒരു സ്വപ്നവും ആഗ്രഹമായിട്ടാണ് ജനങ്ങളുടെ മുന്നിൽ അവർ അവതരിപ്പിച്ചത്. എന്നാൽ ആ പാർട്ടിയുടെ ഒരു അപചയം ഒന്ന് നോക്കുക. തുടക്ക സമയത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും അവർ ചെയ്തിരുന്നില്ല. വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളൊന്നും അവർ നടത്തിയിട്ടില്ല. ആദ്യത്തെ 1-2 വർഷങ്ങൾ സദ്ഭരണം നടത്തുന്നു എന്ന തരത്തിൽ ജനങ്ങളിൽ ഒരു തോന്നലുണ്ടാക്കി. ശേഷം അവർ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ അഴുക്കുചാലിലും പോയി വീണ് കിടക്കുന്നു എന്ന് കാണാം. ഈ കഴിഞ്ഞ 1-2 ആഴ്ചകൾക്ക് മുമ്പ് അരവിന്ദ് കെജ്രിവാൾ തന്നെ ഇന്ത്യൻ നോട്ടുകളിൽ ലക്ഷ്മി ദേവിയുടെയും ഗണപതിയുടെയും ചിത്രങ്ങൾ വെക്കണമെന്ന് പറഞ്ഞു വോട്ട് ബാങ്കിന് വേണ്ടി ഒരു പരാമർശം നടത്തുകയുണ്ടായി. അതിനുശേഷം പോലും അദ്ദേഹം ഗുജറാത്തിലുള്ള ജനങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത് ഞങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങളെ ഫ്രീ ആയിട്ട് രാമക്ഷേത്രത്തിൽ തീർത്ഥാടനത്തിന് കൊണ്ടുപോകാം എന്നാണ്. അപ്പം വോട്ട് കിട്ടാൻ വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും താഴാൻ മടിയില്ലാത്ത ഒരു വ്യക്തിയും പ്രസ്ഥാനവുമായി മാറിയിരിക്കുന്നു ആപ്പ്. അവരുടെ ഒരു മന്ത്രി ജയിലിൽ കിടക്കുമ്പോൾ കാണിച്ചു കൂട്ടിയ കാട്ടായങ്ങൾ, അത് വീഡിയോകളായി പുറത്ത് വന്നപ്പോൾ പോലും ആ വ്യക്തിയെ ന്യായീകരിക്കാനാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ശ്രമിച്ചതെന്ന് നോക്കണം. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അവിടെ ആ ചികിത്സ. ആരോഗ്യ പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചികിത്സിക്കേണ്ടവരാണ് ചികിത്സിക്കേണ്ടത്, അല്ലാതെ അദ്ദേഹത്തിൻ്റെ പരിചാരകരും മറ്റുമല്ല എന്നോർക്കണം. ജയിലുകളിൽ തന്നെ അതിനുള്ള സംവിധാനമുണ്ട്, ഡോക്ടർമാരുണ്ട്. അവിടെ അഥവാ പറ്റുന്നില്ലെങ്കിൽ അവർ അവരുടെ നിയന്ത്രണത്തിലുള്ള ആശുപത്രിയിലേക്ക് മാറ്റും. അങ്ങനെയൊക്കെയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ജയിലിൽ പോലും അദ്ദേഹത്തിന് അയാൾക്ക് 5-സ്റ്റാർ ഫെസിലിറ്റി ഉള്ള ആ സജ്ജീകരണവും സംവിധാനവുമാണ് ലഭിച്ചതെന്ന് കാണാം. ഇത്തരം ഒരു പാർട്ടിയെ വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, അതും ഇന്ത്യയിൽ ഏറ്റവും അവസാനമായിട്ട് രൂപീകരിച്ച് അധികാരത്തിൽ ഒരു സംസ്ഥാനത്താദ്യം പിന്നീട് 2 സംസ്ഥാനത്തിലായി, അങ്ങനെ ഇപ്പോഴും നിലവിൽ 2 സംസ്ഥാനങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അധപതനത്തിൻ്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. അതിനു മുമ്പ് തന്നെ ഇപ്പോഴത്തെ അവിടുത്തെ ഡൽഹി ഉപമന്ത്രിയായിരിക്കുന്ന മനോജ് സിസോദിയ എന്ന വ്യക്തി, അദ്ദേഹം അവിടെ ഈ ബാറുകളും മദ്യനയവും അനുവദിച്ചതിൻ്റെ ഒരു അഴിമതിയിൽ ഇപ്പോൾ തന്നെ ആരോപണ വിധേയനാണ്. പഞ്ചാബിൽ ഇതിനകം തന്നെ ഒരു മന്ത്രി ജയിലിലാണ്. ഡൽഹിയിലും ഇതേപോലെ തന്നെ രണ്ടുപേരോളം അഴിമതി കേസിലും മറ്റുമായിട്ട് നിൽക്കുകയാണ്. ഒരാൾ നിലവിൽ ജയിലിലാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു പാർട്ടിയെ ഇന്ത്യയുടെ പ്രതീക്ഷയായിട്ട് കണ്ട 10,000,000-20,000,000 ആൾക്കാരുണ്ടായിരുന്നു എന്ന് ഓർക്കണം. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് രൂപീകരിച്ച ഒരു പാർട്ടിക്ക് പോലും അവരുടെ ജനങ്ങളുടെ മുന്നിലോട്ട് വെച്ച ഒരു ആദർശമോ അവരുടെ നിലപാടുകളോ ഒന്നും പാലിക്കാനോ അത് ആ രീതിയിൽ സഞ്ചരിക്കാനോ ഒന്നും പറ്റുന്നില്ല എന്നും വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ തെളിയിച്ചിരിക്കുകയാണ് എന്ന് കാണുമ്പോഴാണ് 10 ആണ്ടുകളും 100 ആണ്ടുകളും പാരമ്പര്യമുള്ള മറ്റു പാർട്ടികളൊക്കെ എത്ര ഭേദമായിരുന്നു എന്ന് മനസ്സിലാവുന്നത്. വെബ് ഡെസ്ക് തത്വമായി ന്യൂസ്, പവേർഡ് ബൈ ഡിമോസ് ഫർണിച്ചർ, ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.